എലി കംപ്ലീറ്റ് അടിച്ചത് നല്ലൊരു തരം മെറ്റീരിയലായിരുന്നു. ഇപ്പോൾ നമ്മൾ വാഗണറിലൊക്കെ കാണുന്ന പോലെ ഒരു ലോക്കർ സിസ്റ്റം, ഒരു ഹിഡൻ ലോക്കർ സിസ്റ്റം എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ ഒരു ചെറിയൊരു ഹിഡൻ ലോക്കർ സിസ്റ്റം നമ്മുടെ ട്രൈബറിനുണ്ട്. പണ്ട് ഞാനിത് വാഗണറിലാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് തുറക്കും, അടച്ചു. ഇത്തവണ ഓണസദ്യക്കൊപ്പം സ്വർണ്ണ സദ്യയും. അതെ. നമസ്കാരം, അമൃത. അങ്ങനെ വണ്ടി സർവീസൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി വീട്ടിൽ കൊണ്ടുവന്നല്ല, അവിടെ വെച്ച് ചെക്ക് ചെയ്തപ്പോഴേ ചെറിയൊരു പ്രശ്നം പറഞ്ഞായിരുന്നു. ബാറ്ററി പ്രോപ്പറായിട്ട് ചാർജ് ആകുന്നില്ല എന്നല്ല, ബാറ്ററിയുടെ എന്തോ സെല്ല് വീക്കാണെന്നുള്ള നിലയിൽ ബാറ്ററിയുടെ കപ്പാസിറ്റി അതിൻ്റെ ആംബിയർ അങ്ങോട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് പോറായിട്ട് കണ്ടു. അപ്പോൾ അവരെൻ്റെ അടുത്ത് അവിടെ വെച്ച് തന്നെ അത് ചേഞ്ച് ചെയ്യാൻ സജസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ സർവീസ് സെൻ്ററിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് എന്തായാലും വലിയൊരു ടാക്സ് ഉണ്ടാവും. ഞാൻ സാധാരണ നമ്മൾ പണ്ടൊക്കെ വണ്ടി റീചാർജൊക്കെ ചെയ്ത് യൂസ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഫുൾ ഓപ്ഷനും കൂടെ ആയതുകൊണ്ട് ഈ സെക്യൂരിറ്റി സിസ്റ്റം അതുപോലെ ഓൾമോസ്റ്റ് എല്ലാം ഇലക്ട്രോണിക്കലി കൺട്രോൾഡാണ്. അതിപ്പോൾ ഫുൾ ഓപ്ഷൻ എന്നല്ല, ലോവർ ഓപ്ഷൻസിലും എല്ലാം ഫുള്ളി ECU ആയിട്ടുള്ള ഒരുപാട് ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് ആയിട്ടുള്ള യൂണിറ്റ്സ് ഇതിനകത്തുണ്ട്. അപ്പോൾ ബാറ്ററി നല്ല പെർഫെക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസിനെ തന്നെ അത് ബാധിക്കും. അപ്പം അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഡ്രൈവ് ചെയ്ത് വരുന്ന വഴിക്കൊക്കെ നിർത്തിയെടുക്കുമ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിൽ കൊണ്ടുവന്ന് ഏതാണ്ടൊരു 3-4 ദിവസം വണ്ടി എടുക്കാതെ ഇട്ടിരുന്നു. അപ്പോഴത്തേക്ക് ബാറ്ററി ഫുള്ളി ഡെഡായി. പിന്നെ അനക്കവും ഇല്ല, ഫുള്ളി ഡെഡ്. അപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ജംപ് സ്റ്റാർട്ട് അതിനുള്ള ആ ബാറ്ററി പാക്ക് ഉണ്ട്. അപ്പോൾ അതും വിളിച്ചപ്പോൾ അതും കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നു. അതൊരു മീഡിയ കണ്ടൊരു ഡിവൈസാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അത് ഏതാണ്ടൊരു 6,000 സംതിങ് പ്ലസ് ടാക്സ്. പിന്നെ നമ്മൾ ഈ യൂസ്ഡ് ബാറ്ററി ഏതാണ്ട് ഒരു 800 അവർ തിരിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഏതാണ്ട് 5,400 സംതിങ്. ഇതിൻ്റെ തന്നെ സെയിം ഒരു സീരിയൽ നമ്പറുണ്ട്. ആ നമ്പറിലുള്ള ബാറ്ററി തന്നെ വാങ്ങണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് കഴക്കൂട്ടത്തു നിന്ന് അത് വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തന്നു. അപ്പോൾ ആളിത്തരത്തിൽ സിറ്റിയിലൊക്കെ ബ്രേക്ക് ഡൗൺ ആകുക, അങ്ങനെയുള്ള ഇഷ്യൂസ്, അതുപോലെ വഴിയിലെന്തെങ്കിലും ഫോൾട്ടായിട്ട് വണ്ടി പെട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഏതാണ്ട് കഴക്കൂട്ടം എയർപോർട്ട് ആ ഒരു സൈഡ് കംപ്ലീറ്റ് കവർ ചെയ്ത് അവരുടെ ഒരു ആക്സസ് ഉണ്ട്. ആളൊരു വർക്ക്ഷോപ്പ് നടത്തുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു എമർജൻസി സപ്പോർട്ടിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വന്ന് അത് ഫിക്സ് ചെയ്ത് തരും. ആൾ നല്ലൊരു ടെക്നീഷ്യനാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ട്രിവാൻഡ്രം, കഴക്കൂട്ടം എന്ന് ഞാൻ പറയുന്നില്ല, പ്രോപ്പർ ട്രിവാൻഡ്രം അല്ല, കഴക്കൂട്ടം ഏരിയയിലൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ആയിട്ട് വണ്ടി എവിടെയെങ്കിലും പെട്ടുപോവേ, അല്ലെങ്കിൽ ഇതുപോലെ ബാറ്ററി ഇഷ്യൂസ് എന്നല്ല, വണ്ടിയുടെ എന്ത് തരത്തിലുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് ഫിക്സ് ചെയ്യാൻ കഴിവുള്ള നല്ല സ്മാർട്ടായിട്ടുള്ളൊരു ആളാണ്. എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പറയല്ല, ഞങ്ങൾ ഏതാണ്ട് ഫ്രണ്ട് ആയത് തന്നെ ആളുടെ ആ ഒരു ടെക്നിക്കൽ ഒരു ഇൻക്ലിനേഷൻ കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടാണ്. കാരണം എന്ത് തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിലും നമ്മൾ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ആളൊരു ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റും കൂടെയാണ്. അപ്പോൾ അങ്ങനെ വണ്ടി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ഡൗട്ട്സ് നമുക്ക് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ അജി എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴക്കൂട്ടം പരിസരത്തൊക്കെ വെച്ചൊരു എമർജൻസി ഘട്ടത്തിൽ വണ്ടി ഫിക്സ് ചെയ്യാനോ അല്ലെങ്കിൽ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും, അത് ഏത് ടൈപ്പ് വണ്ടിയാണെന്നുണ്ടെങ്കിലും അത് പ്രശ്നമല്ല, ആൾ വന്നത് ഫിക്സ് ചെയ്ത് തരും. നമുക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ എല്ലാം റീസെറ്റ് ആയി കാണും അല്ലേ? യെസ്, പെർഫെക്റ്റ്. ഇതിൻ്റെ നമ്പർ ഇനി തപ്പിയെടുക്കണം. ഈ സൈഡിലും ആ സൈഡിലും, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആ ഫെൻഡേഴ്സിൻ്റെ താഴെയുള്ള സ്പോഞ്ച് കംപ്ലീറ്റ് എലി അടിച്ചത് കൊണ്ട് തന്നെ ഉണ്ട് അതിൻ്റെ സ്ക്രാപ്പ് തിന്നതിൻ്റെ ബാക്കിയാണ് ഈ കിടക്കുന്നത്. ഇതുപോലെ പൊടികൾ ഇങ്ങനെ കിടക്കുമായിരുന്നു തറയിൽ. നമുക്കന്ന് ആദ്യം മനസ്സിലായില്ലായിരുന്നു, പിന്നെ മനസ്സിലായി കംപ്ലീറ്റ് തിന്ന് കളഞ്ഞതാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ തന്നെ എൻജിൻ്റെ സൗണ്ട് ഇൻട്രൂഡ് ചെയ്ത് അകത്ത് കയറും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ക്യാബിനിലോട്ട് അത്രത്തോളം വരുന്നില്ല, പക്ഷേ എങ്കിലും തുറന്നു വയ്ക്കുമ്പോൾ നന്നായിട്ട് സൗണ്ട് അറിയാൻ പറ്റുന്നുണ്ട്. അടച്ചു കഴിയുമ്പോൾ അങ്ങനെ വരുന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അൺലോക്ക് ആയിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് റീസെറ്റ് ആയി കാണും. നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള സിസ്റ്റം ഒക്കെയാണ്. ചെറിയൊരു ലാഗുണ്ട്, പക്ഷേ എങ്കിലും ഇറ്റ്സ് ഓക്കെ. ലിസ്റ്റഡ് ഡിവൈസസ് ഒന്നും പോകത്തില്ല.
യെസ്, എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐഫോണുമായിട്ടുള്ള കണക്ടിവിറ്റിയാണ്. സാധാരണ നമ്മൾ ആൻഡ്രോയിഡിൽ ഈ ഒരു സാധനം ഫങ്ഷൻ ചെയ്യത്തില്ല. പക്ഷേ ഹേയ് സിരി, പ്ലീസ് പ്ലേ ആമസോൺ പ്രൈം മ്യൂസിക്. You'll need to unlock your phone first. Okay, you have to unlock your phone first. പക്ഷെ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം വോയിസ് കമാൻഡ് വെച്ച് കുറേയൊക്കെ ഫങ്ഷൻസ് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫോണിൽ അൺലോക്ക് ചെയ്തതേ ഉള്ളൂ. അൺലോക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കണം. യെസ്, ബ്ലൂടൂത്ത്. ഇപ്പോൾ ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ആൻഡ്രോയിഡുമായിട്ട് അത്ര നല്ലൊരു സ്വരച്ചേർച്ചയിലല്ല. ആ കാര്യത്തിൽ ആപ്പിളുമായിട്ടുള്ള കണക്ടിവിറ്റി വളരെ പെർഫെക്റ്റ് ആണ്. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇത് റെനോയുടെ എന്നല്ല, ഏതൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ആൻഡ്രോയിഡുമായിട്ടുള്ള ഒരു സ്വരച്ചേർച്ച അല്ലെങ്കിൽ എത്രത്തോളം അത് സിങ്കായി നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. അതായത് ഇതുപോലെ വോയിസ് കമാൻഡും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ആപ്പിളും ഇത്തരത്തിലുള്ള ഡിവൈസസുമായിട്ടുള്ള ഒരു സിങ്ക് അത് വളരെ പെർഫെക്റ്റ് സിങ്കാണ്. നല്ല ഒരു തരത്തിലുള്ള ലാഗോ ഒരു തരത്തിലുള്ള ഒരു കൺഫ്യൂഷനോ ഒന്നുമില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ട് അതൊരു പക്ഷേ ആ ആപ്പിളിൻ്റെ സിരിയുടെ ഒരു പ്രത്യേകത ആയിരിക്കാം, എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് വർക്ക് ചെയ്യും. ബാറ്ററി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് റീസെറ്റ് ആവും. ഇനിയിപ്പോൾ അതിൻ്റെ പിന്നടിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ സർവീസ് ബുക്കിൻ്റെ ബാക്കിൽ കണ്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റേഡിയോ ഒതൻറ്റിക്കേഷൻ കീ ഇതിൻ്റെ ബാക്കിൽ കൊടുത്തേക്കുമെന്നാണ് പറഞ്ഞത്. ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ബാക്കിൽ കാണുന്നില്ല. അവർ എഴുതാൻ വിട്ടുപോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് സർവീസ് സെൻറ്ററിൽ വിളിച്ചുകൊണ്ട് തന്നെ അവരോടും ചെക്ക് ചെയ്ത് പറഞ്ഞു തന്നു. ഇതാണ് വളരെ മോശമായിട്ടുള്ള റോഡിൽ കൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പണി കഴിഞ്ഞ ഉടൻ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു അടുത്തൊരു പണി. പക്ഷെ വണ്ടി എന്നെ വഴിയിലൊന്നും ഇട്ട് ചതിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലെത്തി പിന്നെ സ്റ്റാർട്ടായില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സർവീസ് സെൻറ്ററുകാരത് പോയിൻ്റ് ഔട്ട് ചെയ്തൊരു കാര്യമാണ്. ഞാൻ അത്രത്തോളം മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവം. ഇതിപ്പോൾ നമ്മുടെ കടക്കാവൂർ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു റോഡാണ്. ഇതധികം വണ്ടികളൊന്നും ആക്സസ് ഉള്ളൊരു റോഡല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടീഷനിലാണ് എപ്പോഴും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓഫ് റോഡ്സിലൂടെയൊക്കെ നമുക്ക് പോകുമ്പോഴും ഡ്രൈവ് ചെയ്യാൻ ഒരു തരത്തിലുള്ളൊരു ഡിസ്കംഫർട്ടും ഇല്ല. അകത്തൊന്നും വലിയ റാറ്റ്ലിംഗ് സൗണ്ട്സോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സൗണ്ട് പ്രൂഫിംഗ് ഒക്കെ ഏകദേശം എലിയൊക്കെ കറണ്ട് ഒരു പരുവമാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ടും അകത്തോട്ട് ആ എഞ്ചിൻ്റെ സൗണ്ടൊന്നും അധികം ഇൻക്ലൂഡ് ചെയ്ത് വരുന്നില്ല. എന്തായാലും ഫോർ സർവീസിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ എന്തായാലും ഒരു എറണാകുളം പോകുന്നുണ്ട്. അപ്പോൾ എറണാകുളത്ത് പോകുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് നമുക്കൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ഫോർത്ത് സർവീസിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ള ലിസ്റ്റ് ഔട്ട് ചെയ്ത് ബില്ലൊക്കെ ഇനി ഒന്ന് എടുത്ത് നോക്കണം. കംപ്ലീറ്റ് ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് പറയാൻ. ഒരു ഗ്രില്ല് ഞാൻ അഡീഷണൽ ഫിറ്റ് ചെയ്തായിരുന്നു, അത് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ എന്തായാലും അത്തരത്തിലൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് താങ്ക് യു ഫോർ സപ്പോർട്ടിങ്.